ഹായ് ഫ്രണ്ട്സ്, അജൂസ് ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഇവനെ കൊണ്ട് ഒരു കിടി ലൈറ്റ് ഉണ്ടാക്കി എടുക്കാൻ പോയെന്ന്. അപ്പോ ചിക്കൻ നിറച്ചെന്നൊക്കെ പേര് പറയും. അപ്പൊ ആദ്യം ഇതിനൊരു മസാല ഉണ്ടാക്കി എടുക്കണം. അപ്പൊ നമുക്ക് അതിന്റെ പരിപാടി നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകും കൂടി അരച്ചതാണ്. അപ്പൊ അത് കുറച്ചിടാം. നമ്മള് അവരവന്റെ എരിവിനും അതുപോലെ തന്നെ ആ ടേസ്റ്റിനൊക്കെ അനുസരിച്ചിട്ടാ മതി. പിന്നെ അതിന് കുറച്ച് മുളക് പൊടി ഇടണം. മതിയാവും. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക് പൊടി. കുരുമുളക് പൊടി കുറച്ച് അധികം ഇട്ടാലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ ആദ്യം ഇതെല്ലാം നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിൻ്റെ ഉപ്പിടാം. ഇപ്പൊ കുറച്ച് കീറ്റിട്ടാലും സാറിലാ ചിക്കൻ നല്ലോണം പിടിച്ചു കിട്ടും. ഇനി അവസാനമായിട്ട് ഇതൊന്ന് ലൂസായി കിട്ടാൻ കുറച്ച് ഓയിൽ ഒഴിക്കണം. ഇത് സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തത്. വെളിച്ചെണ്ണ വേണ്ടവർക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം, പാം ഓയിൽ വേണ്ടവർക്ക് അത് ഒഴിക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുള്ളത്. മസാല എല്ലാം മിക്സ് ആക്കി എടുത്തിട്ടുണ്ടല്ലേ, ചുവന്ന കളറിൽ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ ചിക്കൻ നല്ലോണം തേച്ച് പിടിപ്പിക്കണം. ചിക്കനെ തേച്ച് പിടിപ്പിക്കാം. അതിന് മുമ്പായിട്ട് ചിക്കൻ്റെ ഒന്ന് വരിയിട്ടെടുക്കണം. അപ്പോൾ അതൊന്ന് ആദ്യം വരിയിട്ടെടുക്കാം നമുക്ക്. നമ്മൾ ലൈൻ ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല നന്നായിട്ട് ഇതിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ആ ഗ്യാപ്പിലൊക്കെ കുത്തി നോക്കാം. നമ്മളെ മസാല ഏകദേശം ഇതാക്കി കഴിഞ്ഞിട്ടുണ്ട് എല്ലാ സ്ഥലത്തും നല്ലോണം. ഇനി ഉള്ളിലൊക്കെ നല്ലോണം മസാല കുറച്ചധികം ഇതാക്കി വെക്കുക. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് നല്ല നോക്കിയിട്ട് നല്ല ചുവന്ന രീതിയിൽ നല്ല ചുവന്ന മസാല പരത്തി പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് ഇത് റെസ്റ്റിൽ വെക്കണം, ഫ്രിഡ്ജിൽ വെക്കണം. രണ്ട് മണിക്കൂർ എങ്കിലും വെക്കണം. നമ്മളിപ്പോൾ സമയപരിധി കൊണ്ട് 2 മണിക്കൂറേ വെക്കുന്നുള്ളൂ. എത്രത്തോളം കൂടുതൽ വെക്കുന്നു അത്രത്തോളം ഈ മസാല ഉള്ളിലേക്ക് കയറി ചെല്ലും. അപ്പോൾ നമ്മൾ 2 മണിക്കൂർ ഇതൊന്ന് റെസ്റ്റിന് വെക്കണം ഫ്രിഡ്ജിൽ. ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് മസാല പിടിച്ചിട്ടു. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടി വെക്കാം. അപ്പോൾ നമ്മളെ ചിക്കൻ മസാല കത്തിയിട്ട് 2-3 മണിക്കൂർ ആയിട്ടുണ്ട്. 2 മണിക്കൂർ കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഇനി ബാക്കിയുള്ള പരിപാടി എടുക്കാം. അപ്പോ അടുപ്പെല്ലാം സെറ്റ് ചെയ്ത് ഇനി അടുപ്പ് കത്തിക്കേ വേണ്ടത്. നമുക്ക് ഓല വെച്ച് അടുപ്പ് കത്തിക്കാം. നമ്മള് അടുപ്പ് അറിയണം കത്തിയിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്. ഉരുളി ഒന്ന് ചൂടായിട്ട് നോക്കി. നമുക്ക് നമ്മളെ ഉരുളി ചൂടായിട്ടുണ്ട്. അപ്പൊ വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത് മതിയാവും. നമ്മളെ ഫസ്റ്റ് പണി എന്ന് വെച്ചാല് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പൊ ഒരു 5 ഉള്ളിയുണ്ട്, 5 വലിയ ഉള്ളി. ഒരു ബ്രൗണീസ് കളറായി വരുന്നുണ്ട്. കുറച്ചും കൂടി വഴങ്ങിയിട്ടാകുമ്പോൾ നമുക്ക് ബാക്കിയുള്ള സാധനം ഇടാൻ തുടങ്ങാം. ഉള്ളി ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരച്ചു വെച്ചിടാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന്റെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയാണ്, മഞ്ഞപ്പൊടി കുറച്ചേ വേണ്ടൂ. കുറച്ച് ചിക്കൻ മസാല ഇടണം.
അരിഞ്ഞ് വെച്ച് പച്ചമുളക് ഇട്ടു കയ്യിലേക്ക്. തക്കാളി ഇടാനായിട്ടില്ല, തക്കാളി ലാസ്റ്റ് ഇടുന്നുള്ളൂ. ഇനി ഇതിന്റെയൊക്കെ ആ പച്ചമുളക് ഒന്ന് മാറുന്നവരെ ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. നേരത്തെ ബാക്കി ഉപ്പും കൂടി ഇടാം. നേരത്തെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളൂ. തക്കാളി ഇടുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഉള്ളി നമ്മൾ ഒന്ന് എടുത്തു വെക്കണം. അത് കുറച്ചൊന്ന് എടുത്തു വെക്കാം മതി, എത്ര മതിയാവും. ഈ ലാസ്റ്റ് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി കൊടുക്കാം. തക്കാളി ഒന്ന് വഴഞ്ഞു വന്നിട്ട് വേണം വെള്ളം ഒഴിക്കാൻ വേണ്ടി. ഇതിലേക്ക് ചിക്കൻ വേണ്ട വെള്ളം ഇടണം നമുക്ക്. അപ്പൊ നമ്മള് ചിക്കന് ആ ഉള്ളി ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ചിക്കന്റെ ഉള്ളിയിൽ ഫില്ലിങ് നോക്കാം. ചിക്കൻ നല്ല രണ്ട് രണ്ടര മണിക്കൂർ നല്ല സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം കുറച്ച് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മസാല ഇതിലേക്ക് കൂട്ടി ഇടുക. കുറച്ച് മസാല ഇടുക. അതിന് ശേഷം ഒരു നമ്മള് പുഴുങ്ങി വെച്ചൊരു മുട്ടയുണ്ട്, അത് എടുത്തി ഇടുക. എന്നിട്ട് ബാക്കിയുള്ള മസാലയും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് കുത്തിക്കാം. നമ്മളെ തക്കാളി ഇല്ലല്ലോ ഒന്ന് വഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി രണ്ട് കപ്പ് ഇതുപോലത്തെ രണ്ട് കപ്പ് വെള്ളം ഒഴിക്കേണ്ടത്. വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മള് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ചിക്കൻ എടുത്തു നോക്കാം. ഇത് കുറച്ച് സമയം എടുത്ത് വെന്ത് കിട്ടാൻ വേണ്ടി ഇടക്കിടക്ക് മറിച്ചിട്ട് കൊടുക്കണം. അപ്പൊ നമുക്ക് ഇതൊന്ന് വെള്ളം തിളച്ച് നെറ്റായിട്ട് നമുക്ക് ബാക്കി നോക്കാം. ഇത് വേഗം ഒന്ന് തിളച്ച് കിട്ടാൻ വേണ്ടിട്ട് നമ്മളിതൊന്ന് പൊത്തി വെക്കുകയാണ്. പൊത്തി വെച്ച വേഗം തിളച്ച് കിട്ടും. രണ്ട് മിനിറ്റ് നമുക്ക് തുറന്നു നോക്കാം. ഇടക്കം തുറന്ന് നമ്മള് ഈ മസാലയൊക്കെ തക്കാളി മസാലയൊക്കെ ഒന്ന് ജസ്റ്റ് ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ ആ കറക്റ്റ് ഇതായി കിട്ടാൻ വേണ്ടിട്ട്. അപ്പൊ നമുക്കിനി കുറച്ചും കൂടി ഒന്ന് അടച്ചു വെച്ച് ചോദിക്കണം. പഠിച്ചു നമ്മള് വെച്ചിട്ട് 10-20 മിനിറ്റ് ആയി. അപ്പൊ ഇത് നമുക്ക് തുറന്നിട്ട് മറിച്ചിടാം ചിക്കന. നമ്മളെ ചാറൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മള് കണ്ടാ മനസ്സിലാവും ഇപ്പൊ നല്ലൊരു ഗ്രേവി രൂപത്തിലായിട്ടുണ്ട്. ഇതിനെടുത്ത് നമുക്ക് നേരെ മറിച്ചിടാം. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ആ മസാല എടുത്ത് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കുറച്ച് സമയമായി മറിച്ചിട്ട് അവസ്ഥ എന്തായി നോക്കാം. നല്ലവണ്ണം കുറുകി ഗ്രേവി നല്ല തിക്ക് ഗ്രേവി ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഇടക്കിടക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താല് മസാല ശരിക്ക് പിടിച്ചു കിട്ടും. എല്ലാ സൈഡും നമുക്ക് ഇതുപോലെ ചെരിച്ച് വെച്ചിട്ടൊന്ന് വേവിക്കണം. എന്നാലേ എല്ലാ ഭാഗവും വെന്ത് കിട്ടുള്ളൂ. ഇതണ്ട ചിക്കന്റെ വെന്തിട്ട് ചിക്കന്റെ എല്ലൊക്കെ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇത് ചിക്കന്റെ പീസൊക്കെ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. അപ്പൊ കുറച്ച് സമയം കൂടെ നമുക്ക് വെക്കേണ്ടി വരുള്ളൂ. ഒരു മാക്സിമം പോയി 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇത് എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ അവസാന ഭാഗവും മറിച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമുക്ക് സാധനം എടുക്കാൻ പറ്റും. ഈ ഗ്രേവി കണ്ട നമ്മുടെ സാധനം നല്ല കിടിലം പോലെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പൊ നമ്മളെ ഇവനാ നമ്മളെ മിസ്ബാ നമ്മളെ പ്ലേറ്റ് പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ പൊട്ടാതെ ഇതിനെ എടുത്തിട്ട് നമുക്ക് നേരെ ഇതിന്റെ മുകളിൽ എന്നിട്ട് കുറച്ച് ഗ്രേവി എടുത്ത് ഇതിന്റെ മുകളിൽ ഇങ്ങനെ ആയിക്കോ. അപ്പൊ നമ്മളെ സംഭവം ഇവിടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കിട്ടില്ല പോലെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അത്ര രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സംഭവം നിങ്ങൾക്ക് സൂം ചെയ്യുന്ന എടുത്തേണ്ട മനസ്സിലാവും അത്രയും കിട്ടില്ലായിട്ടുണ്ട് സംഭവം. ഇനിയിപ്പോ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. സംഭവം ഇരുട്ടായി രാത്രിയായി. അപ്പൊ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. താങ്ക് യു.